ആർവേൾഡിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് എറണാകുളത്ത് തന്നെയാണ്. എറണാകുളത്ത് മംഗളവനം കാണാനാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മംഗളവനം പക്ഷി സങ്കേതമാണ്. മംഗളവനത്തിൽ നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു ശ്രീബുദ്ധൻ്റെ പ്രതിമ കാണാം. ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന ഒരു ശ്രീബുദ്ധൻ്റെ പ്രതിമ. ഇതാണ് ആ ശ്രീബുദ്ധൻ്റെ പ്രതിമ. ഒരു ഏകദേശം 6 ഏക്കറിലും വിസ്തൃതിയിൽ കിടക്കുന്ന ഒരു പ്രദേശമാണ് മംഗളവനം. എറണാകുളം ഹൈക്കോടതിന് പുറകുവശത്താണ് ഈ മംഗളവനം ശരിക്കും വരുന്നത്. മംഗളവനത്തിൽ ശരിക്കും ഒരു പക്ഷി സങ്കേതമാണ്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് പക്ഷികളൊന്നും കണ്ടില്ല. ദേശാടന പക്ഷികളാണ് കൂടുതലും കാണാറ് എന്നാണ് പറയപ്പെടുന്നത്. മംഗളവനത്തിൻ്റെ തെക്ക് വശത്തുള്ള ഒരു വ്യൂവാണ്. ഇവിടെ നമുക്ക് കുറച്ച് മരങ്ങൾ മാത്രമേ കാണാനുള്ളൂ. ഇവിടെ വരുന്ന 3 തരത്തിലുള്ള കൊക്കുകളാണ് അതിൻ്റെ വിശദാംശങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളവിടെ നിന്ന് തെക്ക് വശത്ത് നിന്ന് തിരിച്ച് വീണ്ടും പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയ ഒരു ടെൻറ്റ് പോലത്തത് ഇരിപ്പിടങ്ങളുള്ള കൂടി ഒരു സംഭവങ്ങളൊക്കെ കാണാം. അതിനടുത്ത് തന്നെ ഒരു ഏർമാടം ഉണ്ട്. ഒറ്റ സമയം 5 പേർക്ക് മാത്രമേ കയറാൻ അനുവാദമുള്ളൂ. സമയം അനുവദിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് ഈ ഏർമാടത്തിന് മുകളിൽ ഒന്ന് കയറി നോക്കാം. അവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. അതിന് മുകളിൽ കയറിയിട്ടുള്ളത് ഇതിന് മുകളിൽ നിന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് പക്ഷികൾ അല്ലെങ്കിൽ വേറെ ജീവികളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇതാണ് ആ ഏർമാടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ. ആ പച്ചപ്പ് അറ്റം കാണുന്നത് റെയിൽവേ, പഴയ റെയിൽവേ ആണ് അതിൻ്റെ അറ്റത്തുള്ളത്. റെയിൽവേ പാളൊക്കെ ഇപ്പോഴും അതിൻ്റെ അറ്റത്ത് കാണാൻ പറ്റും നമുക്ക്. ഇത് അവിടെയുള്ള കുറച്ച് കാട്ടുപള്ളികൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ആനയാണ്. ആനയുണ്ട്, ആനയുടെ കുട്ടിയുണ്ട്. ഇത് മുഴുവനായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് കുറച്ച് കണ്ടൽ ചെടികളുടെ വള്ളി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതവിടെ വെച്ചിരിക്കുന്ന കുറച്ച് സൈൻ ബോർഡുകളാണ്. അവിടെ വരുന്ന പക്ഷികളുടെ വിവരങ്ങളൊക്കെ ഇതുപോലെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സിറ്റിയിൽ നിന്ന് കുറച്ച് നേരം പച്ചപ്പിൻ്റെ നടുക്കിൽ ഇരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മംഗളവനത്തിൽ വന്നിരിക്കാം. സിറ്റിയിൽ നിന്ന് തിരക്കൊക്കെ ഒഴിഞ്ഞൊരു
ഒരു സൈലൻ്റ് ഏരിയയാണ് ഇവിടെ മംഗളവനം. ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട് ഇവിടെ പ്രത്യേകിച്ച് ടിക്കറ്റുകളും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ 2 പ്രാവശ്യം പോയപ്പോഴും ടിക്കറ്റുകളൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ പ്രവേശനം തീർത്തും സൗജന്യമാണ് ഇതുവരെ. ഇനി ടിക്കറ്റ് വയ്ക്കുമെന്ന് അറിയില്ല. ആ കൂടി കാണാൻ പറ്റിയൊരു ജീവിയാണ് ആ പോണ കുളക്കോഴി. പിന്നെ കുറച്ച് വവ്വാലുകളും ഉണ്ട്. ഇവിടെ കുറച്ച് കണ്ടൽ ചെടികളൊക്കെ സംരക്ഷിച്ചു വരുന്നുണ്ട് ഇവർ. ഇതവിടെ ഒരു വീണെടുക്കുന്ന ഒരു മരമാണ്. അതിന് ചുറ്റും കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. സിറ്റിയുടെ നടുക്ക് കിടക്കുന്ന ഒരു 6 ഏക്കറിൽ കിടക്കുന്ന ഒരു വനമാണ് മംഗളവനം. ഇതാണ് നമ്മൾ പറഞ്ഞ വവ്വാലുകൾ. കുറച്ചധികം വവ്വാലുകളുണ്ട്. ഇത് മാത്രമാണ് അവിടെ പക്ഷികൾ എന്ന ഇനത്തിൽ പെടുത്താൻ പറ്റില്ല. എന്നാൽ നമുക്ക് കാണാൻ പറ്റിയ കൂടി കാഴ്ചകളെന്ന് പറയുകയാണെങ്കിൽ കുറേ വവ്വാലുകൾ മാത്രമാണ് ഉള്ളത്. ഇത്രയാണ് മംഗളവനത്തിലെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടെ സംരക്ഷിച്ചു വരുന്ന കണ്ടൽ ചെടികൾ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും ഒരു എപ്പിസോഡിൽ കാണാം. നമ്മൾ കൂടുതലും യാത്രാ വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ബൈക്ക് സംബന്ധമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് രണ്ടും കൂടി മിക്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുമായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ്